നമ്മൾ ലൂക്കർ എന്ന കമ്പനിയുടെ ഒരു വാൾ ഫാൻ നമ്മൾ എടുത്തിട്ടുണ്ട്. 45 വാട്ടാണ് അത് റേറ്റിംഗ് വരുന്നത്. അപ്പോൾ ഒരു വാൾ ഫാൻ എങ്ങനെ പ്രോപ്പറായ രീതിയിൽ അസംബിൾ ചെയ്ത് ഫിറ്റ് ചെയ്യാമെന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം ബോക്സ് ഓപ്പൺ ആക്കുമ്പോൾ അതിനുള്ളിലുള്ള സാധനങ്ങളൊന്ന് കാണാം. ലൂക്കർ ഫാനിനെ പറ്റി പറയുകയാണെങ്കിൽ സാധാരണക്കാർക്ക് ഒതുങ്ങിയ വില ലഭിക്കുന്ന ഒരു ഫാനാണ്. ഇപ്പോൾ നമ്മളിത് ഉപയോഗിച്ച് നോക്കിയിട്ടുള്ളതാണ്, ലോങ് ലാസ്റ്റിംഗാണ്. പിന്നെ ഇത് വളരെ പവർ കുറവാണ് വരുന്നത്. 45 വാട്ടും 1150 RPM സ്പീഡുമാണ് വരുന്നത്. ഇത് ഫാനിൻ്റെ വാറണ്ടി ഗ്യാരണ്ടി കാർഡാണിത്. ഈ കവറിനുള്ളിൽ ഫാനിൻ്റെ ടോപ്പും ബാക്കും ലീഫും ഉൾപ്പെടുന്ന സെറ്റാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഇത് വാൾ ഫാൻ മോട്ടർ. നമുക്ക് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഏതൊരു സാധാരണക്കാരനും ഒരു ഇലക്ട്രീഷ്യൻ്റെ സഹായമില്ലാതെ ഒരു വാൾ ഫാൻ അസംബിൾ ചെയ്ത് വാളിൽ ഫിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒരുവിധം എല്ലാ വാൾ ഫാനുകളും ഏകദേശം ഇതേ മെത്തേഡിൽ തന്നെയാണ് ഫിറ്റ് ചെയ്യുന്നത്. നമ്മളിതിലേക്ക് ആദ്യം വയ്ക്കുന്നത് ഫാനിൻ്റെ ബാക്ക് കവറാണ്. ആ ബാക്ക് കവർ ശരിയായ പൊസിഷനിൽ നോക്കി അതിൻ്റെ നെട്ട് റൈറ്റിലേക്ക് ടൈറ്റ് ചെയ്ത് നമ്മളത് ഉറപ്പിക്കേണ്ടതാണ്. ബാക്ക് കവർ നമ്മൾ അതിൻ്റെ പൊസിഷൻ നോക്കി കറക്റ്റായിട്ട് വെച്ചു. ഇനി റൈറ്റിലേക്ക് അതിൻ്റെ പ്ലാസ്റ്റിക് നെറ്റ് ഇട്ട് ടൈറ്റ് ചെയ്യുകയാണ്. ഓവറായിട്ട് ടൈറ്റ് ചെയ്യേണ്ട, ഓവറായിട്ട് ടൈറ്റ് ചെയ്താൽ അതിൻ്റെ നെറ്റ് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ പൊട്ടിപ്പോകും. ഇനി നമുക്ക് ലീഫ് എടുക്കാം. 4 ഇലകളുള്ള ലീഫാണത്. ആ ലീഫിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഒരു ചെറിയൊരു ഗാഡി പോലെ കാണാം. അത് കറക്റ്റ് നോക്കി അതിലേക്ക് ഇറക്കി വെച്ച് അതിൻ്റെ മേലെ നെട്ടിട്ട് ടൈറ്റ് ചെയ്യണം. കറക്റ്റായി ഇറക്കി വെച്ച് ഇതിൻ്റെ നെട്ട് വരുന്നത് ലെഫ്റ്റിലേക്കാണ് ടൈറ്റ് വരിക. ഏത് വാൾ ഫാൻ ആയാലും പെഡസ്റ്റൽ ഫാൻ ആയാലും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു റിങ് പോലെ കാണാം. ഈ റിങ് വെച്ചിട്ടാണ് ഫാനുകളുടെ ബാക്ക് കവറും ടോപ്പ് കവറും ക്ലോസ്ഡ് ആയിരിക്കുന്നത്. നമ്മളത് ടോപ്പ് കവർ അതിൽ വെച്ച് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യണം. ഇതാണ് അതിൻ്റെ ഫാൻ ഹുക്ക് ചെയ്യാനുള്ള ഹോള്. ഈ ഫാനിന് ഒരൊറ്റ സ്ക്രൂ മാത്രമേ വേണ്ടൂ, ചിലതിന് ക്ലാമ്പായിരിക്കും വരിക. അപ്പോൾ നമ്മളിവിടെ ഒരുപാട് ഫാനുകൾ ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഷോപ്പിലേക്കായിട്ട് വെച്ചാണ് നമ്മളിതിനത് ഫിക്സ് ചെയ്യാൻ പോവാണ്. ഇതിനായിട്ട് സിംഗിളായിട്ട് ഒരു ഡ്രില്ല് ചെയ്യാം.
അതിലേക്ക് ഒരു പ്ലഗും സ്ക്രൂ മാത്രമേ ആവശ്യമുള്ളൂ. നമ്മൾ ഡ്രില്ല് ചെയ്ത് വെക്കുകയാണ് എപ്പോഴും നല്ലത്. ആണി അടിച്ചിട്ടൊക്കെയാണ് ഇത് ഹാങ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഫാന് വർക്ക് ചെയ്യുന്ന സമയങ്ങളിൽ ചിലപ്പോൾ അത് ഊരി പോരാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഗ്രിപ്പ് വെച്ച് സ്ക്രൂ ചെയ്തതിന് ശേഷം മാത്രം ഫാന് ഹാങ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്കിനി ഫാൻ അതിൽ കൊളുത്തിടാനായിട്ട് നോക്കാം. അസംബ്ലി ചെയ്ത് ഫിറ്റ് ചെയ്യാനായിട്ട് നിസ്സാര സമയം മാത്രമേ വേണ്ടൂ. അപ്പോൾ അതിനായിട്ട് ഒരു ഇലക്ട്രീഷ്യൻ്റെ സഹായം ആവശ്യമാണെന്നില്ല, നമുക്ക് തന്നെ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ വീഡിയോയ്ക്ക് തൊട്ടു താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷനായി ലഭിക്കും. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം നമ്മളെ കമൻറ്റ് ബോക്സ് വഴി നമ്മളെ അറിയിക്കുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വലിയൊരു നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.